ശ്രീ വയലാർ രാമവർമ്മയുടെ കല്യാണ സൗഗന്ധികം. മാനസ സരസിൻ്റെ തീരത്തു നിന്നു ഗന്ധമാദനഗിരിയുടെ താഴ്വര കാട്ടിൽ നിന്നു കാലത്തിൻ തനുജകൾ ഋതുകന്യകൾ വന്നു ലാളിച്ചു വളർത്തുന്ന പുഷ്പവാടിയിൽ നിന്നു മാലമാലയായി മലർ മലരായി വിരിയുന്ന മാനത്തെ ഗതതാരാ സഞ്ചയങ്ങളിൽ നിന്നു തിന്നലിൻ ഹിമഗംഗാ തരംഗങ്ങളിൽ ഒരു ധന്യസൗരഭം ചുറ്റുമൊഴുകിപ്പരക്കുന്നു. ഞാൻ അതിലറിയാതെ മോഹത്തിൻ കടലാസു തോണിയുമിറക്കിക്കൊണ്ടിന്നലെ തുഴയുമ്പോൾ നാണിച്ചു മുഖം കുനിച്ചരികത്തിരിക്കുമെന്നായികയുടെ മോഹമുഗ്ധമാം ശബ്ദം കേട്ടു. പ്രപഞ്ചം നിറയുമേ ദിവ്യ സൗഭഗത്തിൻ്റെ പ്രഭവ നികുഞ്ചത്തിൽ ചെന്നിറങ്ങണം നാഥൻ. എവിടെന്നായാലും ആ പൂവിറുത്തെനിക്കിന്നു തരണം ശ്ലഥനീലവേണിയിൽ വാരിച്ചൂടാൻ. പഞ്ചഭൂതാത്മാവാകും ഈ ജീവപ്രപഞ്ചത്തെ പുഞ്ചിരിച്ചെതിരേൽക്കും പാർവണേന്ദുവെ പോലെ പഞ്ചപാണ്ഡവർ ഞങ്ങൾ 5 പേരിലും പ്രേമപഞ്ചരം തീർക്കും. രാഗലോലയെ പാഞ്ചാലിയെ എടുത്തു വാരിപ്പുണർന്നറിയിച്ചു ഞാൻ. തങ്കം എനിക്കു കയ്യെത്താത്ത പൂവിൽ പ്രപഞ്ചത്തിൽ ഉന്മത്ത യുവത്വത്തിൻ ജൃംഭിതാഹങ്കാരത്താൽ എൻ മനസ്സിന് പുത്തൻ കഞ്ചുകമണിയിച്ചു ഞാൻ. എതിർപ്പിൻ വജ്രം വച്ചു കെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ. അജ്ഞാത പുഷ്പം തേടി എതിർപ്പിൻ വജ്രം വച്ചു കെട്ടിയ ഗദ കയ്യിലെടുത്തു നടന്നു ഞാൻ. അജ്ഞാത പുഷ്പം തേടി സിന്ധുഗംഗകൾ വാരിപ്പൊത്തിയ പുളിനങ്ങൾ മന്ത്രമണ്ഡപ കുംഭഗോപുര കമാനങ്ങൾ സംഗ്രാമ കുടീരങ്ങൾ ഗോകുലമുരളികാ സംഗീതലയ ലീന യമുനാതരംഗങ്ങൾ ഗോപികളുടെ വസ്ത്രമലക്കി വിരിക്കുന്ന ഗോവർദ്ധനോപാന്തങ്ങൾ പെൺകുളിക്കടവുകൾ ഋഷിമാർ മന്വന്തര രൂപശില്പങ്ങൾ തീർക്കാൻ പശമണ്ണെടുക്കുന്ന ഹിമവൽ പ്രദേശങ്ങൾ. ഇന്ന് ഭാരത പൗരൻ കൈവിലങ്ങണിഞ്ഞ് ഓടി വന്ന് പൊന്നണിയിക്കും ഗ്രാമങ്ങൾ നഗരങ്ങൾ കണ്ടു ഞാൻ. മുൻപിൽ കണ്ടതത്രയും തകർത്തു ഞാൻ. കല്യാണ സൗഗന്ധിക പൂവനത്തിനു പോകാൻ വായുവേഗത്തിൽ കാലത്തിൻ്റെ വീതിയിലൂടെ പായുമെൻ മുൻപിൽ വന്നു ശകുനം മുടക്കുവാൻ. വായുവേഗത്തിൽ കാലത്തിൻ്റെ വീതിയിലൂടെ പായുമെൻ മുൻപിൽ വന്നു ശകുനം മുടക്കുവാൻ. എൻ്റെ കാൽച്ചവിട്ടേറ്റു മരിക്കാൻ കിടക്കുന്ന തെണ്ടിയാര് ഇവനൊരു മൃഗമോ മനുഷ്യനോ എവറസ്റ്റ് ആരോഹണക്കാരനോ രാജ്യത്തിൻ്റെ അതിരാക്രമിക്കുന്ന ചീനനോ ജഗുത്താനോ അല്ല, ഒരു മുതുക്കനാം കുരങ്ങൻ. അല്ലൊരു മുതുക്കനാം കുരങ്ങൻ. വഴിമാറുകില്ലെങ്കിൽ ചവിട്ടി ഞാൻ അരയ്ക്കും ശവത്തിനെ. കുരങ്ങൻ പരിഹാസ ചിരിയും പൊഴിച്ചുകൊണ്ടിരുന്നു. മേലമ്പാട് ചുറിഞ്ഞു പേനും കുത്തി 2-4 അടി മാറിപ്പോവുക എന്നോടാംഗ്യം കൊണ്ടവൻ അറിയിച്ചു. ഞാൻ കത്തിജ്വലിച്ചു പോയി. വാക്കുകൾ അസ്ത്രങ്ങളായി ഏറ്റുമുട്ടുന്നു. കളിയാക്കുവാൻ കുരങ്ങന്മാർക്കെങ്ങനെ നാവുണ്ടായി? എന്റെ കയ്യിലെ ഗദ കൊണ്ടു ഞാൻ ഒടുക്കമാ തെണ്ടിതൻ വാലിത്തിരി തോണ്ടി മാറ്റുവാൻ നോക്കി. എല്ലുമുപ്പുണ്ടാവണം, വാലനങ്ങുന്നില്ല. എൻ്റെ ഉള്ളിലെ അഭിമാനമൽപ്പമൊന്നുലഞ്ഞുവോ? കളിയാക്കുന്നു കാട്ടിൽ പച്ചിലക്കിണികളോ, കരളിൽ കൊട്ടാരത്തിലിരിക്കും സൈരന്ധ്രിയോ.